ഹലോ ഫ്രണ്ട്സ്, ഇത് ഈ ചെടി കണ്ടിട്ടുണ്ടോ? ചെടി പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഇതിലെ കാ കണ്ടാൽ ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും. ഈ കാ ഞാൻ അടുപ്പിച്ച് കാണിക്കാവേ. ദേ, ഇതാണ് ഐറ്റം. 90's കിഡ്സ് ആയിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും സാധനം കത്തിയിട്ടുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൂച്ചപ്പഴം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ വഴി സൈഡിൽ നിന്നിരുന്ന ഒരു ചെറിയ പുളിപ്പുള്ള ഒരു കാ. അതിനൊരു ചെറിയ ചാമ്പയുടെ പേരയുടെ ഒക്കെ കൂടെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. കഴിക്കാൻ നേരത്ത് ഒരു ചെറിയ പുളിപ്പും ഉണ്ടാവും. പഴുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ള കളറിലാവും. അപ്പം ഇത് നമുക്ക് കഴിക്കാം. ചെറിയൊരു കുഞ്ഞ് പുളിപ്പ്. ഇന്ന് ഈ ചെടിയൊന്നും അങ്ങനെ വഴി സൈഡിൽ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഒരു യാത്രയിൽ വഴി സൈഡിൽ കണ്ടപ്പോൾ നമ്മൾ നൊസ്റ്റാൾജി അടിച്ച് ഇതങ്ങ് പറിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ച് പിടിപ്പിച്ചു. ഇപ്പോൾ ഇതിങ്ങനെ കായായപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. കുറച്ച് പേരെങ്കിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഒക്കെ നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയുന്നതെന്ന് അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക.